ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ? അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഇന്ന് രാവിലത്തെ എൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ ഇതാ ഇഡലിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ സോഡാപ്പൊടിയും ഉപ്പൊക്കെ ഇട്ട് ഉഴുന്നും അരിയും കൂടെ ആട്ടിയത് നമ്മൾ ഒഴിച്ചു കൊടുക്കണേ. അപ്പോൾ മോനിക്കുന്ന സ്കൂളുണ്ട്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് എളുപ്പ പണിക്ക് നമ്മൾ ചെയ്യുന്നതൊക്കെ ഇഡലി ദോശ ഒക്കെയാണ്. അങ്ങനെ നമ്മൾ ഇഡലിയൊക്കെ അടുപ്പത്ത് വെച്ച് വേവിക്കാനായിട്ട് വെച്ചു. അപ്പോൾ ഇഡലിക്ക് നമ്മൾ ഇന്ന് സാമ്പാറാണ് ഉണ്ടാക്കുന്നത്. സാമ്പാറിൻ്റെ കഷ്ണങ്ങളൊക്കെ ഇതാ തൊലിച്ചെത്തി ക്ലീൻ ചെയ്ത് വെക്കുന്നു. ഇപ്പോൾ എന്നും ചിലപ്പോൾ നമ്മൾ ഇടയ്ക്കൊക്കെ ചമ്മന്തിയാണ് ഉണ്ടാക്കുന്നത്. പക്ഷേ ഇന്ന് നമ്മൾ സാമ്പാർ വെക്കാൻ തീരുമാനിച്ചു. ഇങ്ങനെ എല്ലാ കഷ്ണങ്ങളും ക്ലീൻ ചെയ്ത് വെച്ചു. നമ്മൾ ഇഡലി നോക്കി അപ്പോൾ ഇത്തിരി വേവ് കുറവായിരുന്നു. വീണ്ടും നമ്മൾ അടച്ച് വെച്ച് ഒരു 2 മിനിറ്റ് കൂടെ വേവിച്ച് അപ്പോൾ നമ്മൾ ഇഡലി എടുത്ത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ആ തട്ടിങ്ങനെ ചാരി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇഡലി പെട്ടെന്ന് അടന്ന് കിട്ടേ. വെള്ളം അങ്ങനെ അതിൻ്റെ പുറത്ത് ഒഴിക്കൊന്നും വേണ്ട. നമുക്കിങ്ങനെ കുറച്ച് നേരം അതിനോട് ചേർത്ത് ഇഡലി തട്ടില്ലേ, അത് ഇഡലി കൊടുക്കാൻ ഇങ്ങനെ ചേർത്ത് ചാരി വെക്കണം. അപ്പോൾ നമുക്ക് ഒരു 2-3 മിനിറ്റ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എളുപ്പം കൈകൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്കത് അടത്തിയെടുക്കാൻ പറ്റും. ഇത് നല്ലൊരു ടിപ്സാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ നമ്മളിത് ആ പരിപ്പൊക്കെ കഴുകി ആ പരിപ്പും വെള്ളത്തിലോട്ട് നമുക്ക് പച്ചക്കറികൾ മുഴുവനായി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിന്ന് ഒരു വ്ളോഗായിട്ടാണ് എടുത്തത്. അപ്പോൾ സാമ്പാറിൻ്റെ ഒക്കെ റെസിപ്പി ആയിട്ട് ഇടുന്നതല്ല, ചുമ്മാ അങ്ങനെ ഒന്ന് കാണിക്കുന്നേ ഉള്ളൂ. ഒന്ന് ഉണ്ടാക്കുന്നത് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ സാമ്പാർ പൊടിയും ഇത്തിരി മല്ലിപ്പൊടിയും കുറച്ച് മുളക് പൊടിയും. പച്ചമുളക് ഇട്ടുണ്ട്, അപ്പോൾ അതിനനുസരിച്ച് എരിവിനാവശ്യമായ മുളക് പൊടി വേണേ ഇടാൻ. കുറച്ച് മല്ലിയില കൂടെ, മല്ലിയില ഉണ്ടെങ്കിൽ ഇട്ടാൽ മതി, അല്ലെങ്കിൽ കറിവേപ്പില ഇടണം. നമ്മളെല്ലാം കൂടെ ഒരുമിച്ചിട്ടിട്ടാണ് സാമ്പാർ വെക്കുന്നത്, സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് വെക്കുന്നില്ല. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് പിന്നെ കായ ഇടണേ. കായം അപ്പം ഞാൻ ഉപയോഗിക്കുന്നത് കട്ടക്കായാണേ. കട്ടക്കായ ആകുമ്പോൾ നല്ല പൊടിനം കായും നല്ല മണമാണ് കട്ടക്കായ. ഈ കായമാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അങ്ങനെ നമ്മൾ മലക്കറിയുടെ അനുസരിച്ച് പച്ചക്കറിക്ക് അനുസരിച്ച് വെള്ളം വെക്കണം. ഇത്തിരി കൂടുതലായാലും കുഴപ്പമില്ല, വെന്ത് കഴിഞ്ഞാൽ അത് കുറുകി വരും. ഗ്യാസിൽ വെച്ച് നമ്മൾ ഗ്യാസ് ഓൺ ചെയ്തു. മോനെ സ്കൂളിൽ വിടാനുള്ള തിരക്കിലാണ്, പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യുകയാണ്. അപ്പോൾ ആ വിസിൽ വന്നു. ഒരു വിസിൽ മതിയേ, ആ ഓരോ കുക്കറിനനുസരിച്ചുള്ള വിസിൽ വേണേ. നമ്മൾ കുക്കറിന് ഒരു വിസിൽ മതി. അങ്ങനെ ഇതാ നമ്മൾ കുറച്ച് തേങ്ങയും പിന്നെ പച്ചമുളകും ജീരകം മഞ്ഞൾപ്പൊടി എല്ലാം കൂടെ ഇട്ട് നമ്മളിത് ഈ തോരൻ വെക്കാനാണ് അരച്ചത്. അങ്ങനെ നമ്മൾ ചീനച്ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒക്കെ വെച്ച് ചൂടാക്കാനായിട്ട് വെച്ചേ. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എപ്പോഴെപ്പോഴും പറയേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ നമ്മളിതാ കടുകൊക്കെ ഇട്ട് പൊട്ടിച്ചു. നമ്മളിന്ന് വെക്കുന്നത് അമരക്കയും സവാളയും കൂടെ ഇട്ടിട്ടുള്ളൊരു തോരനാണ്. വെള്ളം കൂടെ നമ്മളിതാ ചട്ടിയിലേക്ക് ഇട്ട്
ഇളക്കി കൊടുക്കാം. അങ്ങനെ നമ്മൾ അരച്ച അരപ്പും പിന്നെ ഇത്തിരി കറിവേപ്പിലയും ഉപ്പും ഒക്കെ കൂടെ ഇട്ട് ഇളക്കിയെടുക്കണേ നന്നായിട്ട്. അടച്ചു വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, പെട്ടെന്ന് തന്നെ അതായി കിട്ടും. അങ്ങനെ നമ്മളെ തോരൻ റെഡിയായി. ചായ വെക്കാനായിട്ട് നമ്മളത് അടുപ്പത്ത് പാൽ വെച്ച് തിളപ്പിക്കുന്നു. പഞ്ചസാരയും തേയിലയൊക്കെ ഇട്ട് ചായയൊക്കെ റെഡിയായി. നമ്മൾ ചായ വേറെ പാത്രത്തിലോട്ട് ഒഴിച്ച് രാവിലെ സ്കൂളിൽ പോകണ മക്കളുടെ വീട്ടിൽ ഇതേപോലൊക്കെ തന്നെ ആയിരിക്കുമല്ലോ. പെട്ടെന്ന് ജോലി കഴിഞ്ഞ് അവരെ വണ്ടി വരുമ്പോഴത്തേന് സ്കൂളിലാക്കി കൊടുക്കണം എന്ന ഒറ്റ ചിന്തയുണ്ടാവും. പെട്ടെന്ന് പെട്ടെന്ന് നമ്മൾ ജോലികൾ തീർത്ത് അങ്ങനെ നമ്മൾ ചായ ആ കപ്പിലോട്ട് ഒഴിച്ച് അരിച്ചെടുത്തു. അപ്പോൾ നമ്മൾ തോരൻ വെച്ച ആ ചട്ടിയിലോട്ട് തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്ക് സാമ്പാറിനുള്ള കടുകൊക്കെ പൊട്ടിച്ചെടുക്കണേ. അപ്പോൾ എപ്പോഴും അങ്ങനെ പാത്രം കഴുകൊന്നും വേണ്ട, ആ തോരൻ്റെ ആ ഒരു ചട്ടിയിലോട്ട് തന്നെ തോരൻ മാറ്റി ആ ഒരു ചട്ടിയിലോട്ട് തന്നെ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചു കൊടുക്കുക. അങ്ങനെ ആ കടകൊക്കെ പൊട്ടി ഒരു കൊച്ചുള്ളിയും കൂടെ നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതും കൂടെ ഇട്ട് മൂത്ത് വരുമ്പോൾ ചുവന്ന മുളകും കറിവേപ്പിലയും കൂടെ ഇട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് സാമ്പാറിലോട്ട് ഒഴിച്ചു കൊടുക്കാം. മുഴുവനായിട്ട് തന്നെ ഒഴിച്ച് എന്നിട്ട് ആ ചട്ടിയിൽ തന്നെ നമുക്ക് മുട്ടയാണ് മുൻപ് കൊണ്ടുപോകാനായിട്ടുള്ള മുട്ടയാണ് പൊരിക്കുന്നത്. ഇപ്പം മുട്ട ചിക്കിയിട്ടാണ് എടുക്കുന്നത്, നമ്മൾ മുട്ട ഓംലൈറ്റ് ആക്കിയിട്ട് ഇടുന്നില്ല, ചിക്കി കൊടുക്കണേ. അതുകൂടെ ചെയ്ത് അപ്പോൾ എല്ലാം റെഡിയായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഞാൻ എന്ത് വീഡിയോ ഇടണമെന്ന് വിചാരിച്ചിരിക്കുന്നു, അപ്പോഴും ചുമ്മാ ഒന്നെടുത്ത് അതൊരു വീഡിയോ ഒക്കെ ഇടാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ പറഞ്ഞല്ലോ ലൈക്കും ഷെയറൊക്കെ ചെയ്യണം. പിന്നെ ഇനി നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം.